മനഃശാസ്ത്രം ക്ലാസ് 104 മനഃശാസ്ത്രം ക്ലാസ് 104 സൈക്കോളജി ഓഫ് എക്സാമിനേഷൻ പരീക്ഷയുടെ മനഃശാസ്ത്രം. പരീക്ഷ എന്തിനു വേണ്ടിയാണ് നടത്തുന്നത്? അതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? പരീക്ഷയുടെ ലക്ഷ്യങ്ങൾ പലപ്പോഴും നേടുന്നുണ്ടോ? മുതലായ കാര്യങ്ങളാണ് നമ്മൾ ഇവിടെ ചർച്ച ചെയ്യുന്നത്. എക്സാമിനേഷൻ എന്നും എക്സാമെന്നും ടെസ്റ്റെന്നും ഒക്കെ നമ്മൾ പറയാറുണ്ട്. സ്കൂളിലും കോളേജിലും യൂണിവേഴ്സിറ്റിയിലും ഒക്കെ പരീക്ഷ ഉണ്ടാവാറുണ്ട്. റിട്ടേൺ എക്സാമിനേഷൻ ഉണ്ടാവാറുണ്ട്, ഓറൽ എക്സാമിനേഷനും ഉണ്ടാവാറുണ്ട്, പിന്നെ പെർഫോമൻസ് എക്സാമിനേഷനും ഉണ്ടാവാറുണ്ട്. അങ്ങനെ പലതരത്തിലാണ് പരീക്ഷകൾ നടക്കുന്നത്. പരീക്ഷകൾ നടത്തുന്നത് എന്തിനു വേണ്ടിയാണ്? പരീക്ഷ നടത്തുന്നത് ഒന്നാമതായി പഠിതാക്കളെ പഠിക്കാൻ പ്രേരിപ്പിക്കാൻ വേണ്ടിയാണ്. പരീക്ഷയിൽ ഒന്നുകിൽ വിജയിക്കും അല്ലെങ്കിൽ പരാജയപ്പെടും. പരീക്ഷയിൽ പരാജയപ്പെടുന്നത് മനുഷ്യന് വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്, മാനക്കേടുണ്ടാക്കുന്ന കാര്യമാണ്. ഞാനൊക്കെ സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത് റിസൾട്ട് അറിയുന്ന ദിവസം പേടിച്ചുകൊണ്ടാണ് പല കുട്ടികളും സ്കൂളിലേക്ക് പോയിരുന്നത്. റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് ചിലപ്പോൾ അവിടെ വിജയിച്ചവരുടെ ലിസ്റ്റിൽ പേരുണ്ടാവില്ല എന്നുള്ളതാണ്. ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? കുട്ടികളെ സ്കൂളിൽ തോൽപ്പിക്കാൻ പാടില്ല. അത് കേരളത്തിലെ ഏതോ ഒരു വിദ്യാഭ്യാസ മന്ത്രി വന്ന സമയത്ത് ഉണ്ടായതാണ്. അതുകൊണ്ട് ആ പാസ്സാകലിന് ആ മന്ത്രിയുടെ പേരോടുകൂടി ആരോ പേരിടുകയുണ്ടായി. ഇപ്രാവശ്യം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്, ഇപ്പോഴെന്ന് പറഞ്ഞാൽ 2021 മാർച്ചിൽ പറഞ്ഞിരിക്കുന്നത്, സ്കൂളിലെ 9ാം ക്ലാസ്സിലെ മുഴുവൻ കുട്ടികളെയും 10ാം ക്ലാസ്സിലേക്ക് പാസ്സാക്കുന്നു എന്നാണ്. ഇപ്പം നമ്മുടെ സ്കൂൾ 1ാം ക്ലാസ്സിലൊരു കുട്ടി ഒരു മന്ദബുദ്ധിയാണെങ്കിൽ പോലും 9ാം ക്ലാസ് വരെയും കൂളായിട്ട് കയറിപ്പോവും. ഇതാണ് അവസ്ഥ. ഒരു നിശ്ചിത നിലവാരം ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുകയാണ് പരീക്ഷയുടെ ഒരു ലക്ഷ്യം. എല്ലാവരെയും പാസ്സാക്കുന്നതോടുകൂടി ഒന്ന്, കുട്ടികളെ പഠിക്കാനുള്ള പ്രേരണ ഇല്ലാതാകുന്നു, മാനക്കേടിലാകുമെന്ന പേടിയും ഇല്ലാതാകുന്നു, പിന്നെ ഇപ്പോൾ പരീക്ഷയ്ക്ക് മാർക്ക് വാരി കോരിക്കൊടുക്കാനാണ് ഉത്തരവ്. ഇപ്പോൾ സ്കൂളിൽ മാർക്ക് കിട്ടുന്നത് കുട്ടിക്ക് കഴിവുണ്ട് എന്നതിനുള്ള ഒരു തെളിവുമല്ല. ഇറ്റ് ഈസ് നോട്ട് എ ഗ്യാരൻറ്റി ഫോർ സഫിഷ്യൻറ്റ് നോളജ്. പിന്നെ പരീക്ഷയിലൊരു ഭാഗ്യത്തിൻ്റെ അംശമുണ്ട്. നന്നായി പ്രിപ്പയർ ചെയ്ത ചോദ്യങ്ങളാണ് വന്നതെങ്കിൽ സ്വാഭാവികമായും കുട്ടി ജയിക്കും. കോപ്പി അടിച്ചാലും പരീക്ഷയിൽ ജയിക്കും. ഞാൻ കോഴിക്കോട് ലോ കോളേജിലാണ് പഠിച്ചത്. അവിടെ നിന്ന് കുട്ടികൾ കോപ്പി അടിക്കുന്നത് ഞാൻ നേരിട്ട് കണ്ടതാണ്. എനിക്കൊന്നും പഠിച്ച് തന്നെ എഴുതാൻ സമയം കിട്ടാറുണ്ടായിരുന്നില്ല. ഒരുപക്ഷെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കോപ്പിയടി നടക്കുന്ന സംസ്ഥാനം ബീഹാറാണ്. പരീക്ഷയ്ക്ക് തോക്കും കടാരിയുമായി വരുന്ന കുട്ടികളുണ്ട്. ജീവനിൽ ആർക്കും പേടിയുണ്ടാവുമല്ലോ. അപ്പോൾ ഇപ്പോഴത്തെ ഈ നയം, വിദ്യാഭ്യാസ നിലവാരം കുത്തനെ താഴ്ത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എടുക്കുന്ന പണി എന്താ വെച്ചാൽ, പൊതുവിദ്യാഭ്യാസം അന്തർദേശീയതയിലേക്ക് ഉയരുകയാണ് എന്നാണ്. ബിൽഡിങ് നന്നായി വരുന്നുണ്ട്, ഡിജിറ്റൽ ക്ലാസ് റൂമും വന്നാൽ അന്തർദേശീയ നിലവാരമായി എന്നാണ്. ഓക്കെ, ഞാൻ പഠിച്ച സ്കൂൾ കൊടുവള്ളി സ്കൂള് ബിൽഡിങ്ങൊക്കെ വളരെ ഉഷാറായിട്ടുണ്ട്. നിലവാരത്തെക്കുറിച്ച് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ 1971 കൊടുവള്ളി ഹൈസ്കൂളിൽ നിന്ന് പാസ്സായി പോകുന്നത്. എൻ്റെ മെൻറ്ററായ കെ കെ മുഹമ്മദ് പത്മശ്രീ, അദ്ദേഹം അവിടെയാണ് പഠിച്ചത്. അപ്പോൾ പരീക്ഷ എന്തിനാണ്? പരീക്ഷ തന്നെ ഓർഡിനറി എക്സാമിനേഷൻ ഉണ്ട്, അതുപോലെ തന്നെ എൻട്രൻസ് ഓർ കോമ്പറ്റിറ്റീവ് എക്സാമിനേഷൻസ് ഉണ്ട്. സാധാരണ പരീക്ഷയും എൻട്രൻസ് അല്ലെങ്കിൽ കോമ്പറ്റിറ്റീവ് എക്സാമിനേഷനും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? എത്ര സീറ്റാണോ ഉള്ളത് അത്ര ആളെ എൻട്രൻസ് പരീക്ഷയിൽ പാസ്സാവുകയുള്ളൂ. മെഡിക്കൽ ടെസ്റ്റ്, എഞ്ചിനീയറിംഗ് ടെസ്റ്റൊക്കെ എൻട്രൻസ് എക്സാമിനേഷനാണ്, എല്ലാവരും പാസ്സാവില്ല.
ഐഎഎസും അങ്ങനെ തന്നെയാണ്, എത്ര സീറ്റുണ്ടോ അത്ര ആളെ പാസ്സാക്കുകയുള്ളൂ. അതുകൊണ്ട് അവിടെ നല്ല നിലവാരം ഉള്ളതായിട്ട് കാണാം. ഇനി മറ്റൊരു പരീക്ഷ ഞാൻ പറയാം. ഇന്ത്യക്ക് പുറത്തെ മെഡിക്കൽ കോളേജിൽ നിന്ന് MBBS പാസ്സായി വരുന്നവർക്ക് ഒരു ഫോറിൻ ഗ്രാജുവേറ്റ് എൻ്റെ എക്സാമിനേഷനുണ്ട്. അത് പാസ്സായവർ മാത്രമേ നിയമപരമായി ഇന്ത്യയിൽ പ്രാക്ടീസ് ചെയ്യാൻ പാടുള്ളൂ എന്നാണ്. പക്ഷേ വിദേശത്തു നിന്ന് MBBS പാസ്സായി വരുന്നവർക്ക് നടത്തുന്ന പരീക്ഷയിൽ 8%, 9%, 10% പാസ്സാകുന്നത്. ബാക്കിയുള്ളവർ നിയമപരമായി പ്രാക്ടീസ് ചെയ്യാൻ യോഗ്യരല്ല. പക്ഷേ അവരെവിടെയാണ് പോകുന്നത്, എന്താണ് ചെയ്യുന്നത് എന്ന ഒരു പഠനം നടത്തേണ്ടത് ആവശ്യമാണ് എന്ന് തോന്നുന്നു. അപ്പോൾ പരീക്ഷ എനിക്കറിയാം, ഞാൻ 1971 പരീക്ഷ SSC പരീക്ഷ പാസ്സായത്. അന്ന് റാങ്കൊക്കെ നിശ്ചയിച്ച് പത്രത്തിൽ ഫോട്ടോ വരുമായിരുന്നു. എനിക്ക് 71 SSC പരീക്ഷയിൽ 42 റാങ്കായിരുന്നു. 42 റാങ്ക് ഞാൻ അറിഞ്ഞത് എങ്ങനെയാണ്? 100 റാങ്ക് വരെ കിട്ടുന്ന കുട്ടികൾക്ക് ഗവൺമെൻറ് മെറിറ്റ് സ്കോളർഷിപ്പ് കൊടുക്കും, അങ്ങനെയാണ് ഞാനത് അറിഞ്ഞത്. പക്ഷേ കിട്ടിയ മാർക്ക് വെറും 73% മാത്രമായിരുന്നു. ഫസ്റ്റ് റാങ്കുകാരൻ ഒരു പക്ഷേ 75 മാക്സിമം പോയാൽ 80% മാർക്കേ കിട്ടിയിട്ടുണ്ടാവുള്ളൂ എന്ന് എനിക്കറിയാം. ഇന്ന് എല്ലാവർക്കും മാർക്ക് വാരി കോരി കൊടുക്കുകയാണ്, മത്സരിച്ചാണ് മാർക്ക് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ തോൽക്കാത്ത അവസ്ഥ വന്നതോടുകൂടി അധ്യാപകന്മാർക്ക് കുട്ടികളെ നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു ചേർന്നിട്ടുണ്ട്. കുട്ടികളെ ശിക്ഷിക്കാനും പാടില്ല, തോൽപ്പിക്കാനും പാടില്ല എന്നതോടുകൂടി ഡിസിപ്ലിൻ അങ്ങേയറ്റം തകർന്നിട്ടുണ്ട്. അധ്യാപകർക്കും പലർക്കും പഠിപ്പിക്കൽ മടുത്തിട്ടും ഉണ്ട്. കാരണം ബാലാവകാശം പറഞ്ഞതുകൊണ്ട് കുട്ടികൾക്ക് അവകാശം നന്നായി പഠിപ്പിച്ചു, ഉത്തരവാദിത്തം ഒന്നും പഠിപ്പിച്ചതുമില്ല. അതിൻ്റെ ഫലവും കണ്ടിട്ടുണ്ട്. അപ്പോൾ പരീക്ഷ ഒരു പ്രഹസനമായി മാറുകയാണ്. പിന്നെ മോശപ്പെട്ട കയ്യക്ഷരമാണെങ്കിൽ, പ്രത്യേകിച്ച് യൂണിവേഴ്സിറ്റി പരീക്ഷകളൊന്നും ഇവാലുവേറ്റേഴ്സ് മര്യാദയ്ക്ക് നോക്കൂല. നല്ല കയ്യക്ഷരമാണെങ്കിൽ നോക്കും. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ പരീക്ഷയിൽ കാണുന്നൊരു പ്രതിഭാസം, കഴിഞ്ഞ കൊല്ലം ചോദിച്ച ചോദ്യം ഇക്കൊല്ലം വരാറില്ല പൊതുവിൽ. എൻ്റെ അടുത്ത് ഒരു കുട്ടി വരികയുണ്ടായി, ഫറൂഖ് കോളേജിൽ മനഃശാസ്ത്രം പഠിക്കുന്ന ഒരു കുട്ടി. ആ കുട്ടിക്ക് ചില വിഷയങ്ങൾ പറഞ്ഞു കൊടുക്കാനാണ് വന്നിരുന്നത്. ഞാൻ കുട്ടിയോട് പറഞ്ഞു, ഒരു 4 ചോദ്യപേപ്പർ കയ്യിലാക്കുക, അതാണ് ബെസ്റ്റ് സിലബസ്. ഒരു 4 ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയുമെങ്കിൽ സാധാരണ സ്ഥിതിയിൽ എങ്ങനെയും പാസ്സായി രക്ഷപ്പെട്ട് പോരാവുന്നതാണ്. പിന്നെ പരീക്ഷയിൽ കൂടുതൽ മാർക്ക്, എല്ലാ കുട്ടികളും എഴുതാത്ത ചോദ്യത്തിന് ഉത്തരം എഴുതുകയാണെങ്കിൽ മാർക്ക് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ പരീക്ഷയിൽ കുട്ടികൾ ഉത്കണ്ഠയുണ്ടാകുന്ന കുട്ടികളുണ്ട്, പരീക്ഷാപ്പനി ഉണ്ടാകുന്ന കുട്ടികളുണ്ട്, ഭയമുള്ളവരുണ്ട്, പിന്നെ രക്ഷിതാക്കളൊക്കെ സമ്മർദ്ദമുണ്ട്, ഇതൊക്കെ ഉണ്ടാവാറുണ്ട്. ഏതായാലും ഇന്നത്തെ പരീക്ഷകൾ, ഇപ്പോൾ ഓൺലൈനിൽ നടത്തിയ പരീക്ഷ, വീട്ടിൽ നടത്തിയ പരീക്ഷ, ഇതൊക്കെ ഒരുതരം പ്രഹസനമൊക്കെ ആയിരിക്കാനാണ് സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ നിർവാഹമില്ലാത്തത് കൊണ്ട് ഞങ്ങളുടെ നാട്ടിൽ പറയാറുണ്ട്, തേങ്ങ ഉടക്കേണ്ട അടുത്ത് ചിരട്ട ഉടക്കലല്ലാതെ വേറെ മാർഗമൊന്നും ഇല്ല. ഏതായാലും പരീക്ഷ വളരെ സ്ട്രിക്റ്റായിട്ട് നടത്തുകയും ആരും തോൽക്കാത്ത അവസ്ഥയിൽ നിന്ന് തോൽക്കുന്ന അവസ്ഥയും വരികയും ചെയ്താൽ വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരം കൂടും, സ്ഥാപനത്തിലെ അച്ചടക്കവും കൂടും. ഇപ്പോൾ ശരിക്ക് പരീക്ഷയുടെ പെർപ്പസ് പരാജയപ്പെടുത്തപ്പെടുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ആ വഴിക്ക് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. പിന്നെ പരീക്ഷയിൽ തോൽപ്പിക്കാതിരിപ്പോൾ തോൽപ്പിക്കാറില്ലല്ലോ. ഇപ്പം ഗ്രേഡാണ് ABCD എന്നിട്ട് പോവുകയാണ്. കുറച്ച് കുട്ടികൾ SSC പരീക്ഷ മുമ്പ് കഴിഞ്ഞ ഉടനെ ആത്മഹത്യ ചെയ്യുമായിരുന്നു. ഏതാനും കുട്ടികൾ ആത്മഹത്യയിൽ നിന്ന് രക്ഷിക്കാനാണ് പരീക്ഷ ഒഴിവാക്കിയത് എന്നും വാദം ഉണ്ട്. പിന്നെ മനഃശാസ്ത്രത്തിൻ്റെ പേരിൽ അവതരിപ്പിക്കപ്പെട്ട മുഴുവൻ കാറ്റവും ശാസ്ത്രീയവുമല്ല എന്നുകൂടി നമ്മൾ അറിയേണ്ടതുണ്ട് എന്നാണ് ഓർത്താൻ ആഗ്രഹിക്കുന്നത്.
ഈ ക്ലാസ് നിങ്ങൾക്ക് നൽകുന്നത് അഡ്വക്കേറ്റ് ഇസ്മായിൽ വഫ, ഡയറക്ടർ സൈക്കോ കൗൺസിലിംഗ് സെൻ്റർ കാലിക്കറ്റ്. 9847009508. ഐ റിപ്പീറ്റ്, 9847009508. 7559988200. ഐ റിപ്പീറ്റ്, 7559988200. താങ്ക് യു വെരി മച്ച് ഫോർ ലെൻഡിങ് മീ യുവർ ഇയേഴ്സ്.